ആദ്യം നമുക്ക് ബ്രൊക്കോളി എങ്ങനെ വേവിച്ചെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ബ്രൊക്കോളി നമുക്ക് ഒരു കത്തി വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ എല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിൽ നിന്ന് നമ്മൾ ഈ ചെറിയ ചെറിയ പൂക്കളൊക്കെ മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാം. ബ്രൊക്കോളി കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി ഒരു പാത്രത്തിൽ നിറയെ വെള്ളം വെച്ചിട്ട് വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്കണ ബ്രൊക്കോളി ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ചിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് തിളച്ചാൽ മതി, ഒരുപാട് നേരം തിളപ്പിക്കണ്ട. ഇതപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് ഉടനെ തന്നെ ഒരു പാത്രത്തിൽ നല്ല വെള്ളം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഐസ് ഇടുക. എന്നിട്ട് ഇത് നമ്മൾ ഈ ഊറ്റിയെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചൂട്ടോട് കൂടി വെള്ളത്തിൽ നിന്ന് ഊറ്റി വയ്ക്കുകയാണെങ്കിൽ ബ്രൊക്കോളി പിന്നെയും വെന്തു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഉടനെ തന്നെ തണുത്ത വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അത് കൂടുതൽ വേവുമില്ല, അതിൻ്റെ പച്ചനിറം അങ്ങനെ തന്നെ ഉണ്ടാവും. ബ്രൊക്കോളി എപ്പോഴും കഴിക്കുമ്പോൾ കുറച്ച് ക്രഞ്ചി ആയിട്ടുണ്ടാവണം, അതേപോലെ തന്നെ ഉണ്ടാവും നമ്മൾ ഊറ്റിയിട്ട് ഉടനെ ഐസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ. അതുപോലെ തന്നെ നന്നായിട്ട് വെന്തിട്ടും ഉണ്ടാവും. ഐസ് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് വെള്ളം ഊറ്റി മാറ്റാം. ഇനിയിതിപ്പോൾ നമുക്ക് സാലഡിലിടാം, പാസ്തയിലിടാം, അതല്ലെങ്കിൽ സ്റ്റീർ ഫ്രൈ ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇന്ന് ഞാനിപ്പോൾ പാനിൽ എങ്ങനെയാണ് ബ്രൊക്കോളി നല്ല സ്വാദോടുകൂടി ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കാം. ഒരു പാൻ വെച്ചിട്ട് ചൂടാവുമ്പോൾ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവുമ്പോൾ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വഴറ്റിയാൽ മതി, ബ്രൗൺ കളറൊന്നും ആവണ്ട. വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്, ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ചേർക്കേണ്ട, ഒരു 1/4 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ചേക്കണ ബ്രൊക്കോളി അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റാം. എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് മിക്സായതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ചീസ്. ഞാനിതേപോലെ 1 ചീസ് ക്യൂബ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് 1-2 ചേർത്ത് കൊടുക്കാം, അത് നമ്മുടെ ഇഷ്ടത്തിനാണ്. ചീസ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചീസ് ചേർത്തതിന് ശേഷം ഒരുപാട് നേരമൊന്നും വഴറ്റണ്ട. ഒന്ന് വഴറ്റതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബ്രൊക്കോളി പാൻ ഫ്രൈ റെഡിയായി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.